ഇച്ചാനസ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതൊരു കിടിലെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല കറുത്ത് നല്ലൊരു ഗ്രേവിയോട് കൂടിയ നല്ല ചിക്കനിൽ നല്ല ഇങ്ങനെ പെരണ്ടിരിക്കുന്ന ടൈപ്പുള്ള ഒരു ചിക്കൻ പെരട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ലൊരു കിടിലൻ ചിക്കൻ റോസ്റ്റാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതിനായി ഞാനൊരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇവിടെ ഒരു 3 സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞതും കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി വരണം. സവാളയൊക്കെ നല്ല മുരിഞ്ഞു വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിന് ആ ഒരു കറുത്ത ആ ഒരു കളറും കിട്ടുന്നത്. പിന്നെ നല്ലൊരു ടേസ്റ്റും ഗ്രേവിക്ക് ഉണ്ടാവുന്നത്. സവാള നന്നായി വാടിയെങ്കിൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. കുറച്ചധികം സമയമെടുത്ത് തന്നെ നിങ്ങൾ സവാള വഴറ്റാൻ ശ്രദ്ധിക്കണം. ഇതാ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 8 അല്ലി വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതും കൂടി ചേർത്ത് നന്നായി ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ പച്ചമണമൊക്കെ മാറി വരണം. ഒരു 2 മിനിറ്റെങ്കിലും സമയമെടുത്ത് ഇതൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഇവിടേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. മല്ലിപ്പൊടിക്കൊക്കെ നല്ലൊരു കുത്തലായിരിക്കും. അതൊക്കെ പോകുന്നത് വരെ വളരെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ പൊടികളൊക്കെ ഇവിടെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 തക്കാളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് തക്കാളി ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു 1/2 കിലോ ചിക്കനാണ്, 500 ഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ ഒരൽപ്പം കൂട്ടിയിട്ട് നല്ല ഇതായിട്ട് ഇളക്കി കൊടുക്കണം. ചിക്കൻ പീസസ് കഴിക്കുമ്പോൾ ഒരു ഫ്രൈ ആക്കിയ ടേസ്റ്റ് കിട്ടുവാനാണ് നമ്മൾ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഒരൽപ്പം കുറച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഇതൊന്ന് കുക്ക് ചെയ്യണം.
ഇടയ്ക്കിടെ നമുക്ക് ഇതേപോലെ തുറന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, എങ്കിൽ പോലും ചിക്കനിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഗ്രേവിയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ശരിക്കും മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഇനിയും കാണാം. അതുവരെയും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.